മാസങ്ങൾക്ക് മുൻപ് മരിച്ചു പോയ തൻ്റെ യജമാനനെയും കാത്ത് ആശുപത്രി വരാന്തയിൽ 4 മാസത്തോളം കാത്തുനിന്ന ഒരു നായയുടെ മനസ്സലയിപ്പിക്കുന്ന കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരെയും നൊമ്പരപ്പെടുത്തുന്ന നിഷ്കളങ്കമായി തൻ്റെ ഉടമയെ സ്നേഹിച്ചിരുന്ന ആ നായയുടെ സംഭവമാണ് ഇന്ന് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി 2018 ബ്രസീലിലെ സാവോപോളയിലാണ് കരളലിയിപ്പിക്കുന്ന ഈ സംഭവം അരങ്ങേറിയത്. തെരുവിലുണ്ടായിരുന്ന ഒരു അടിപിടിയിൽ കുത്തേറ്റതിനെ തുടർന്ന് 59-കാരനായ നായയുടെ യജമാനനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന ആംബുലൻസിനെ പിന്തുടർന്നായിരുന്നു നായ ആശുപത്രിയിലെത്തിയത്. വിദഗ്ധ ചികിത്സ ഇയാൾക്ക് നൽകിയിരുന്നെങ്കിലും ഇയാൾ പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഉടമ മരിച്ചതറിയാതെ നായ തൻ്റെ കാത്തിരിപ്പ് തുടർന്നു. എന്നെങ്കിലും തൻ്റെ യജമാനൻ പുറത്തു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു സ്നേഹസമ്പന്നനായ നായയുടെ കാത്തിരിപ്പ്. ആശുപത്രിയിലെത്തിയ സമീപവാസിയായ ക്രിസ്റ്റൈൻ സാർഡെല്ലയാണ് നായയുടെ കഥ ചിത്രത്തിനൊപ്പം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന തലക്കെട്ടോടുകൂടിയായിരുന്നു നായയുടെ അപൂർവ സ്നേഹത്തിൻ്റെ കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പങ്കുവച്ചത്. ആശുപത്രിയിലെത്തുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെയായിരുന്നു നായയുടെ കിടപ്പ്. നായയ്ക്ക് കിടക്കാൻ പുതപ്പും കഴിക്കാൻ ഭക്ഷണവുമെല്ലാം ആളുകൾ നൽകിയിരുന്നെങ്കിലും ആരോടും അടുക്കാനോ ആരുമായി സ്നേഹത്തിൽ ഇടപഴകുവാനോ നായ കൂട്ടാക്കിയിരുന്നില്ല. നായയുടെ കഥയറിഞ്ഞ് മൃഗസംരക്ഷണ പ്രവർത്തകർ വന്ന് കൊണ്ടുപോയെങ്കിലും അവിടെ നിന്നും 3 കിലോമീറ്റർ അകലെയുള്ള ആശുപത്രിയിലേക്ക് വീണ്ടും ആ നായ യാത്ര തിരിച്ച് ആശുപത്രിയിലേക്ക് തന്നെ മടങ്ങിയെത്തുകയായിരുന്നു. ആരോരുമില്ലാത്ത നായയെ ദത്തെടുക്കാൻ ആശുപത്രിയിലെ ജീവനക്കാരടക്കം പലരും മുന്നോട്ട് വന്നെങ്കിലും നായ അവരോടൊപ്പം നിൽക്കുമോ എന്ന ആശങ്ക കാരണം നായയ്ക്ക് കൃത്യമായ പരിചരണവും കുത്തിവയ്പ്പുമൊക്കെ നൽകി സംരക്ഷിക്കാനായിരുന്നു ആശുപത്രി അധികൃതരുടെ തീരുമാനം. ഒരിക്കലും തിരിച്ചു വരാത്ത യജമാനന് വേണ്ടി അനന്തമായി കാത്തിരിക്കുന്ന ഈ വളർത്തുനായയുടെ ചിത്രം ആരെയും നൊമ്പരപ്പെടുത്തുന്നതാണ്. ഇത്തരത്തിൽ വളർത്തുമൃഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ള അന്ധമായ സ്നേഹത്തിൻ്റെ സംഭവങ്ങൾ ഒരുപാട് നമുക്ക് ചുറ്റും നടന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും നിങ്ങൾക്ക് വളർത്തുമൃഗങ്ങളിൽ നിന്നും ഇത്തരത്തിൽ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.